ഹലോ ഗായ്സ്, ഐഡിയാസ് ഓൺ ടെക്കിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് CPU ഫാൻ അപ്ഗ്രേഡ് ആണ്. നമ്മൾ ആ PC ബിൽഡിന്റെ ടൈമിൽ തന്നെ പ്ലാൻ ചെയ്തതാണ് CPU ഫാൻ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി. കാരണം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന പ്രോസസ്സർ റൈസന്റെ 5th Ryzen 5 3500 ആണ് പ്രോസസ്സർ. അത് ഓവർക്ലോക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രോസസ്സറാണ്. അതിന്റെ കോമ്പാറ്റബിൾ ആയിട്ടുള്ള മദർ ബോർഡ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കണേ. പക്ഷെ നമ്മൾ CPU ഓവർക്ലോക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ കൂളൻ പ്രോപ്പറായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പം അതിന് ബഡ്ജറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു CPU ഫാനാണിത്. ആൻടെക്കിന്റെ A30 എന്ന് പറയുന്നൊരു മോഡലാണ്. ഇങ്ങനൊരു ബോക്സിലാണ് ഇത് വരുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിന്റെ ഫീച്ചേഴ്സ്. ഇൻസൈഡ് ബോക്സ് വരുന്നത് ഇത്രയാണ്. തുറക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ മാനുവൽ കിട്ടും, എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്നുള്ളത്. ഇന്റൽ ആയാലും AMD ആയാലും എങ്ങനെയാണ് നമ്മൾ സ്റ്റെപ്പ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ഇതിനുള്ളൊരു ബേസ് ഉണ്ട്, ഈ പാർട്ട്. ഈ ബേസിലേക്കാണ് നമ്മുടെ CPU ഫാൻ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് കമ്പോണൻസ് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെയാണ് നമ്മുടെ CPU ഫാൻ വരുന്നത്. ഇതാണ് ഫാൻ. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഈ സൈഡിലായിട്ടൊരു LED കൊടുത്തിട്ടുണ്ട് ലൈറ്റിന് വേണ്ടി. വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, കാണാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ഹീറ്റ് കണ്ടക്ഷൻ നടക്കുന്നത് കോപ്പർ പൈപ്പിൽ കൂടിയാണ്. ഈ ഹീറ്റ് സിങ്കിൽ നിന്ന് കോപ്പർ പൈപ്പിൽ കൂടിയാണ് നമ്മുടെ ഹീറ്റ് കണ്ടക്ഷൻ നടക്കുന്നത്. ഈ ഫാൻ അപ്പോൾ അത് കൂളി ചെയ്യുന്നത് സർക്കിളായിട്ട് നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഇവിടെ ഒരു വാർണിംഗ് ഉണ്ട്, പ്ലീസ് റിമൂവ് ബിഫോർ ഇൻസ്റ്റലേഷൻ. അത് നോർമലാണ്, കാരണം അതിൻ്റെ അകത്ത് ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ഉള്ളതാണ്. പിന്നെ ഉള്ളത് അതിൻ്റെ കണക്ടർ പിൻസാണ്. പിന്നെ അവരുടെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടും. ഇത്രയുമാണ് നമ്മുടെ ബോക്സിൽ വരുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ബോക്സിൽ വരുന്നത്. ഇനി നമുക്ക് CPU ഇൻസ്റ്റാൾ ചെയ്ത് നോക്കാം. സ്റ്റോക്ക് ഫാൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രോസസ്സറിൻ്റെ മുന്നിലെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടും ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ഓൺ ബോർഡിൽ വന്ന് അതേ ഫാൻ ഹോൾഡർ തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാണ്. അത് വെച്ചിട്ടാണ് നമ്മളിത് മൗണ്ട് ചെയ്യുന്നത്. നമ്മൾ ഈ ബേസ് ഉറപ്പിച്ചിട്ടുണ്ട്. സ്ക്രൂസ് ടൈറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് ടൈറ്റ് ആയി പോകരുത്, പാകത്തിനെ ടൈറ്റ് ചെയ്യാമുള്ളൂ. അതുപോലെ കൗണ്ട് ചെയ്ത് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി നമ്മൾ ഹീറ്റിംഗ് കോമ്പൗണ്ട് ഇതിൽ പേസ്റ്റ് ചെയ്യുക. പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യുക. എന്നിട്ട് നോക്കുക പ്രോപ്പറായിട്ടിരിക്കുന്നുണ്ടോ. ഇവിടെ നോക്കി അറിയാൻ പറ്റും, നന്നായിട്ട് ചേർന്നിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് പവർ കണക്ട് ചെയ്യാം. പവർ കണക്ഷൻ എല്ലാം നോർമലാണ്. ഇതേപോലെ പവർ കണക്ട് ചെയ്യാം. ഇനി നമുക്കിത് പവർ ഓൺ ചെയ്ത് നോക്കാം. നമ്മൾ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്.